തുമ്മലും മൂക്കൊലിപ്പും പോലെയുള്ള അലർജിയുടെ പ്രശ്നങ്ങൾ രാവിലെ എണീക്കുമ്പോൾ കൂടുതലായിട്ട് കാണാറുണ്ടോ? ഇത് ഡെസ്മൈറ്റിന്റെ അലർജി കൊണ്ടായിരിക്കാം. ഡെസ്മൈറ്റ് എന്ന് പറയുന്നത് മൈക്രോസ്കോപ്പിക് ആയിട്ടുള്ള ഒരു ക്രീച്ചറാണ്. നമ്മൾ ബെഡിലും പില്ലോയിലും കാർപ്പറ്റ്സിലും കേർട്ടൻസിലും അതുപോലെ കുട്ടികളുടെ സോഫ്റ്റ് ടോയ്സിലും ഒക്കെയാണ് കൂടുതലായിട്ട് കാണാറ്. ഇതിന്റെ വേസ്റ്റ് പ്രോഡക്ട്സ് ആണ് നമുക്ക് അലർജി ഉണ്ടാക്കുന്നത്. അലർജി ഉള്ള പേഷ്യന്റ് റൂം ഡീക്ലട്ടർ ചെയ്യുക, ബെഡ്ഷീറ്റ്സും പില്ലോ കവേഴ്സും ആഴ്ചയിൽ 2 പ്രാവശ്യം ചൂടുവെള്ളത്തിൽ വാഷ് ചെയ്യുക, ബാക്കി റൂമിലെ സർഫസസ് ഒക്കെ വെറ്റ് മോപ്പ് ചെയ്യുക, കാർപ്പറ്റ്സ് ഒക്കെ ഉണ്ടെങ്കിൽ വാക്വം ക്ലീൻ ചെയ്യുക. അതുപോലെ സോഫ്റ്റ് ടോയ്സ് ചൂടുവെള്ളത്തിൽ വാഷ് ചെയ്യുകയോ അല്ലെങ്കിൽ ഫ്രീസ് ചെയ്യുന്നതിലൂടെ ഈ ഡെസ്മൈറ്റിനെ നമുക്ക് കിൽ ചെയ്യാൻ പറ്റും. ഇപ്പോൾ മാർക്കറ്റിൽ ഡെസ്മൈറ്റ് പ്രൂഫ് ആയിട്ടുള്ള ബെഡ്ഷീറ്റ്സും അവൈലബിൾ ആണ്. ഇങ്ങനത്തെ ബേസിക് സ്റ്റെപ്സ് എടുക്കുന്നതിലൂടെ തന്നെ നമുക്ക് ഡെസ്മൈറ്റ് കൊണ്ടുള്ള അലർജി ഒരു പരിധിവരെ കൺട്രോൾ ചെയ്ത് നിർത്താൻ പറ്റും.